നമസ്കാരം, റാഫ് ടോക്ക് മലയാളത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിൽ വൻ അഴിച്ചുപണികൾ നടക്കുന്നു എന്നാണ് പുറത്തേക്ക് വരുന്ന റിപ്പോർട്ടുകൾ. goal.com ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അവർ പറയുന്നത് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ നിലവിലെ കോച്ചായ എൽക്കോ ഷട്ടോരിയെ പുറത്താക്കി പകരം മോഹൻ ബഗാൻ്റെ കോച്ചായിരുന്ന കിബു വിക്യൂനയെ ഇപ്പോൾ ഹെഡ് കോച്ചായി ബ്ലാസ്റ്റേഴ്സ് നിയമിച്ചിട്ടുണ്ട് എന്നാണ്. ഇതിനൊന്നും ഔദ്യോഗികമായ സ്ഥിരീകരണങ്ങളില്ല, അത് വരാൻ സമയമെടുക്കും എന്ന് നമുക്കറിയാം. ഏതായാലും goal.com പോലെയുള്ള ഒരു ക്രെഡിബിൾ സോഴ്സിൽ നിന്ന് വന്ന വാർത്തയായതുകൊണ്ട് നമ്മൾ പങ്കുവെക്കുകയാണ്. നമുക്കറിയാം കരോലിൻ സ്കിൻകിസ് എന്ന് പറയുന്ന ഒരു പുതിയ സ്പോർട്ടിംഗ് ഡയറക്ടർ കേരള ബ്ലാസ്റ്റേഴ്സിൽ ഈ അടുത്ത് ചുമതല ഏറ്റെടുത്തിരുന്നു. അതിനുശേഷം ബ്ലാസ്റ്റേഴ്സിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകും എന്ന വാർത്തകളും പുറത്തു വന്നിരുന്നു. അതിൻ്റെ ഭാഗമായാണ് ഒരു നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ ബ്ലാസ്റ്റേഴ്സിന് കഴിഞ്ഞ സീസണിലും കഴിയാത്തതുകൊണ്ട് എൽക്കോ ഷട്ടോരിയെ ഒഴിവാക്കി പുതിയ ഒരു കോച്ചിനെ കൊണ്ടുവരാൻ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തയ്യാറായിരിക്കുന്നത് എന്നാണ് പുറത്തേക്ക് വരുന്ന വാർത്തകൾ. ഏതായാലും കിബു വിക്യൂന എന്ന് പറയുന്ന പരിശീലകൻ, സ്പാനിഷ് പരിശീലകനാണ് കഴിഞ്ഞ സീസണിൽ മോഹൻ ബഗാനെ ഐ ലീഗിൽ ചാമ്പ്യന്മാരാക്കിയത്. അദ്ദേഹമാണ് മികച്ച പ്രകടനമായിരുന്നു ഈ ഒരു സീസണിൽ മോഹൻ ബഗാൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായത്. നമുക്കറിയാവുന്ന പോലെ എൽക്കോ ഷട്ടോരി എന്ന് പറയുന്ന പരിശീലകൻ കഴിഞ്ഞ തവണ കേരള ബ്ലാസ്റ്റേഴ്സിനെ നല്ല രീതിയിൽ തന്നെയാണ് നയിച്ചത്. പക്ഷേ താരങ്ങൾക്കേറ്റ പരിക്കും മറ്റും അദ്ദേഹത്തിന് വലിയ ഒരു പ്രതിബന്ധമായി മാറി വേണ്ട വിധത്തിലുള്ള ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിരുന്നില്ല. അദ്ദേഹം തൻ്റെ പഴയ ആ ഒരു ടീമായ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിലേക്ക് തന്നെ തിരികെ പോകുന്നു എന്നാണ് വാർത്തകൾ വരുന്നത്. എൽക്കോ ഷട്ടോരി എന്ന് പറയുന്ന പരിശീലകൻ്റെ പഴയകാല റെക്കോർഡുകളൊക്കെ എടുത്തു നോക്കുകയാണെങ്കിൽ അത്ര വലിയ റെക്കോർഡൊന്നും അദ്ദേഹത്തിന് ഉണ്ടായിരുന്നില്ല എന്ന് നമുക്കറിയാം. പുതുതായി വരുന്ന പരിശീലകൻ്റെ കാര്യത്തിലും ഒരു വലിയ അത്ഭുതകരമായ പ്രൊഫൈലൊന്നും അദ്ദേഹത്തിനുമില്ല. 48-കാരനായ ഈ പുതിയ പരിശീലകൻ സി എ ഒസാസുനയുടെ യൂത്ത് ടീമിൻ്റെ പരിശീലകനായിരുന്നു. പിന്നീട് പല പോളിഷ് ക്ലബ്ബുകളിലായി അദ്ദേഹത്തിന് ഒരു പരിശീലക പ്രാക്ടീസ് അദ്ദേഹം നേടിയെടുക്കുകയുണ്ടായി. യുവേഫ പ്രോ ലൈസൻസ് അദ്ദേഹത്തിനുണ്ട്. 2019-20 സീസണിലാണ് മോഹൻ ബഗാനിൻ്റെ പരിശീലകനായി അദ്ദേഹം വരുന്നത്. അവിടെ ഐ ലീഗിലെ കിരീടം ചൂടിച്ചതിന് ശേഷം ഇപ്പോൾ കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരികയാണ്. ഏതായാലും എൽക്കോ ഷട്ടോരി ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തുമ്പോൾ നമുക്കറിയാം നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിനെ സെമി ഫൈനലിലെത്തിച്ചു, ISL സെമി ഫൈനലിലെത്തിച്ചു എന്നത് മാത്രമായിരുന്നു അദ്ദേഹത്തിനും എടുത്തു പറയത്തക്ക നേട്ടമൊക്കെ ഉള്ളത്. അദ്ദേഹവും വലിയ ക്ലബ്ബുകളിലൊന്നും പരിശീലകനായിരുന്നില്ല. ഏതായാലും ഈ പുതിയ പരിശീലകനിലൂടെ ബ്ലാസ്റ്റേഴ്സിന് നല്ല തുടക്കമാവും ലഭിക്കുക എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കുകയാണ് ആരാധകർ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.